നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുണ്യ തീർത്ഥാടനത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ഒറ്റനോട്ടത്തിൽ വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഏത് ക്ഷേത്രത്തിന്റെയും പ്രത്യേകതയാണ് പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയും ആരംഭവുമായി ബന്ധമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട് അത്തരത്തിലൊന്നാണ് തമിഴ്നാട്ടിലെ കുംഭകോണത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ആദി കുംഭരേശ്വർ ക്ഷേത്രം പുണ്യനഗരമായ കാശിയോളം പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് കുംഭേശ്വരം ക്ഷേത്രം കാവേരി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ആദി കുംഭേശ്വര ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് ക്ഷേത്രങ്ങൾ കഥ പറയുന്ന തമിഴ്നാട്ടിലെ ക്ഷേത്ര നഗരങ്ങളിലൊന്നാണ് കുംഭകോണം ഈ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 180 ഓളം വിവിധ ദേവന്മാർക്കും ദൈവങ്ങൾക്കും നാഗങ്ങൾക്കും ഒക്കെയായി സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുടെ ബാഹുല്യം കാരണമാണ് ഇവിടം ക്ഷേത്ര നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത് കുംഭകോണം എന്ന ഈ സ്ഥലത്തിനു പേര് വന്നതിനു പിന്നിൽ വിചിത്രമായ ഒരു കഥയാണുള്ളത് കുംഭരേശ്വർ ക്ഷേത്രത്തിൽ നിന്നാണ് കുംഭകോണത്തിന് ഈ പേര് ലഭിക്കുന്നത് ഹിന്ദു വിശ്വാസം അനുസരിച്ച് പ്രപഞ്ചത്തിന്റെ ആരംഭ സമയത്ത് ബ്രഹ്മാവ് ഭൂലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളുടെയും വിത്ത് ഒരു കുടം അഥവാ കുംഭത്തിലാക്കി സൂക്ഷിച്ചിരുന്നു അത്രേ ഒരിക്കൽ ശിവന്റെ കോപം മൂലമുണ്ടായ ഭൂമിയെ നശിപ്പിക്കുന്ന പ്രളയത്തിൽ ഈ കുംഭം ഒഴുകി ഇന്ന് ആദി കുംഭേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിയെന്നാണ് വിശ്വാസം അങ്ങനെ കുംഭം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാണ് ക്ഷേത്രത്തിന് ഈ പേര് ലഭിക്കുന്നത് ബ്രഹ്മാവിന്റെ കുംഭം ഇവിടെ എത്തിയതിന്റെ ഓർമ്മയിൽ 12 വർഷത്തിലൊരിക്കൽ ഇവിടെ നടക്കുന്ന ആഘോഷമാണ് മഹാമഹം ഉത്സവം 12 വർഷത്തിലൊരിക്കലാണ് ഇത് നടക്കുന്നത് മഹാമഹം ഉത്സവം നടക്കുന്ന സ്ഥലമാണ് മഹാമഹം ക്ഷേത്രകുളം തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ക്ഷേത്രകുളമായി ഇവിടെ ഈ ഉത്സവത്തിന്റെ സമയത്ത് 2 മില്യൺ ആളുകൾ വരെ എത്താറുണ്ട് ഈ സമയത്ത് ഭാരതത്തിലെ പുണ്യ നദികളെല്ലാം ഇവിടെ ഒഴുകിയെത്തുന്നു എന്നൊരു വിശ്വാസവുമുണ്ട് 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാമഹത്തിൽ 12 ക്ഷേത്രങ്ങളാണ് പങ്കെടുക്കുന്നത് കാശി വിശ്വനാഥ ക്ഷേത്രം കുംഭേശ്വര ക്ഷേത്രം സോമേശ്വര ക്ഷേത്രം നാഗേശ്വര ക്ഷേത്രം കാളഹസ്തീശ്വര ക്ഷേത്രം ഗൗതമേശ്വര ക്ഷേത്രം കോടീശ്വര ക്ഷേത്രം അമൃതകലശനാഥ ക്ഷേത്രം ബനാപുരീശ്വര ക്ഷേത്രം അഭിമുഖേശ്വര ക്ഷേത്രം കമ്പട്ട വിശ്വനാഥ ക്ഷേത്രം ഏകാംബരേശ്വര ക്ഷേത്രം എന്നീ 12 ക്ഷേത്രങ്ങളാണ് മഹാമഹത്തിൽ പങ്കെടുക്കുന്നത് ശിവലിംഗത്തിന്റെ രൂപത്തിൽ ശിവനെയാണ് ആദി കുംഭേശ്വരനായി ഇവിടെ ആരാധിക്കുന്നത് പാർവതിയെ മംഗളാംബികയായും ഇവിടെ ആരാധിക്കുന്നു ശിവൻ സ്വയം നിർമ്മിച്ച ശിവലിംഗമാണ് ഇവിടെ ഉള്ളതെന്നാണ് വിശ്വാസം അമൃത് മണ്ണിനോട് ചേർത്ത് നിർമ്മിച്ചതാണ് ഇവിടുത്തെ ശിവലിംഗം മറ്റു ചില അപൂർവ കൂട്ടുകളും ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത് കുംഭകോണം നഗരത്തിനു മധ്യത്തിൽ 4 ഏക്കറോളം സ്ഥലത്തായാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം 30,000 ചതുരശ്ര അടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഒട്ടേറെ വിസ്മയങ്ങളും അത്ഭുതങ്ങളുമുള്ള ഒരു ക്ഷേത്രമാണ് ആദി കുംഭേശ്വര ക്ഷേത്രം അത്തരത്തിൽ നിർമ്മാണ വിസ്മയം കാണുവാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടുത്തെ നവരാത്രി മണ്ഡപം 27 നക്ഷത്രങ്ങളും 12 രാശിയും കൊത്തിയിരിക്കുന്ന ഒറ്റക്കല്ലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം നഗരത്തിനകത്തും പുറത്തുമായി ഏകദേശം 180 ഓളം ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്ര നഗരമാണ് കുംഭകോണം 4 ഗോപുരങ്ങളാണ് ഈ ക്ഷേത്രത്തിനുള്ളത് 11 നിലകളും 128 അടി നീളവുമുള്ള കിഴക്കു ഭാഗത്തുള്ള ഗോപുരമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഗോപുരം ഇപ്പോൾ ഇവിടെ കാണുന്ന ക്ഷേത്രം 9-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണെന്നാണ് കരുതപ്പെടുന്നത് ചോള രാജാക്കന്മാരാണ് 9-ാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചത് പിന്നീട് തഞ്ചാവൂർ നായക് എന്ന ഭരണാധികാരികളാണ് 16-ാം നൂറ്റാണ്ടിൽ ഇപ്പോഴത്തെ രീതിയിലേക്ക് ക്ഷേത്രത്തെ വലുതാക്കി നിർമ്മിച്ചത് രാവിലെ 5 മണി മുതൽ വൈകിട്ട് 9 മണി വരെ ഇവിടെ വ്യത്യസ്തമായ പൂജകൾ നടക്കും ഉഷകാല പൂജകളാണ് അതിരാവിലെ ആരംഭിക്കുന്നത് വിശ്വാസികളെ കൂടാതെ ചരിത്രത്തിലും വാസ്തുവിദ്യയിലും താല്പര്യമുള്ളവരും ഇവിടെ എത്താറുണ്ട് 1000 കണക്കിന് വർഷങ്ങളുടെ ചരിത്രം പറയുന്ന ഈ ക്ഷേത്ര നഗരം ചരിത്രത്തിൽ താല്പര്യമുള്ളവർക്ക് പറ്റിയ സ്ഥലമാണ് 4 ഏക്കർ സ്ഥലത്തായി നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രം കാഴ്ചകളുടെ ഒരു സാഗരം തന്നെയാണ് ഗോപുരങ്ങളും കവാടങ്ങളും കല്ലിൽ കൊത്തിയ മണ്ഡപങ്ങളും കൊത്തുപണികളും നടപ്പാതകളുമെല്ലാം ഇവിടുത്തെ കാഴ്ചകളാണ് തമിഴ്നാട്ടിലെ കുംഭകോണം നഗര മധ്യത്തിലാണ് ആദി കുംഭേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തായാണ് സാരംഗപാണി ക്ഷേത്രവും വിശ്വനാഥ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത് തഞ്ചാവൂരിൽ നിന്നും 39 കിലോമീറ്റർ അകലെയാണ് ആദി കുംഭേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം അതുവരെ നന്ദി നമസ്കാരം
കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനലിനു പുറമെ ഐ പി ടി വി ഡെയിലി ഹട്ട് യൂട്യൂബ് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും മന്ത്ര ടി വി ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. താങ്കൾ ഒരു സ്മാർട്ട് ടി വി ഉപയോക്താവാണെങ്കിൽ മന്ത്ര ടി വി നേരിട്ട് ലഭ്യമാകുന്നതാണ്.